ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാ ദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബിന്ദു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാ സിന്ധുഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജനതകോടി വൈഷ്ണവഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ഇന്നലെ എവിടെ വെച്ച് നിർത്തിയത്? 14-ാം തീയതി ആയിരുന്നില്ല നമ്മളെ? 14 കഴിഞ്ഞാ? 14 കഴിഞ്ഞിട്ടുണ്ടായിരുന്നാ? 14 കഴിഞ്ഞാലോ? ഓഹോ സോറി, ഞാൻ സ്ലൈഡ് 14 ഇട്ടത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. 15 സ്റ്റാർട്ട് ചെയ്തല്ലേ? 15 തുടങ്ങി. 15 തുടങ്ങണം അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. അടുത്തതിൽ വരുന്നത് എന്താണ്? 15-ാമത്തെ അധ്യായത്തിലെ സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം. അത് നമുക്കറിയാം അല്ലേ? നമ്മള് പ്രത്യേകിച്ച് ഒരു ഇത് വേണ്ട നമുക്ക്. അങ്ങനെ അതാണ് സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത്. അതിൽ രാഗാനുഭക്തി, വൃന്ദാവനത്തില് കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തിലാണ് സ്വചോദിതമായ ഭക്തിയുത സേവനന്റെ ഉത്തമ ഉദാഹരണങ്ങൾ കാണപ്പെടുന്നു. അവർക്ക് കൃഷ്ണനോട് ഈ പ്രബന്ധത്തെ രാഗാനുഗം എന്ന് പറയുന്നു. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഭഗവാനോട് അത്ര ഇഷ്ടമാണ്. അതിന് പറഞ്ഞത് വൃന്ദാവനത്തിന് ഉദാഹരണമാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. ഇവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ചൊന്നും പഠിക്കേണ്ടതില്ല. എല്ലാവിധ നിയമാക തത്വങ്ങളും ഇവർ സമ്പൂർണരാണ്. ഭഗവത് പ്രേമത്തിന് അടിയുറച്ച് ഭക്തിയുത സേവനം ഇവർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന്, കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈ ഇടയ കുട്ടികൾക്ക് തപോനുഷ്ഠാനങ്ങൾ വഴിയോ യോഗ സാധനങ്ങളിലൂടെയോ ഒന്നും വിശേഷിച്ച് അഭ്യസിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. അപ്പൊ അതെന്താണ് അങ്ങനെ പറയുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റും അതിനെപ്പറ്റി? അവർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. ഓൾറെഡി പൂർവ്വജന്മത്തില് ഭഗവാന് ഭക്തരായിരുന്നു. അപ്പൊ ഈ ജന്മത്തിൽ അവർക്ക് പൂർണ്ണമായിട്ട് ഭഗവാൻ മാത്രമേ ആശ്രയമുള്ളൂ എന്നുള്ളൊരു അതെ. അവര് കഴിഞ്ഞ ജന്മത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞു അല്ലെ? അപ്പൊ പിന്നെ തപാനുഷ്ഠാനങ്ങളൊന്നും ഇനി അവർക്ക് ആവശ്യമില്ല. കാരണം അവര് ആത്മീയ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ ഭഗവാനെ കളിക്കൂട്ടുകാരനായിട്ട് കാണാൻ കഴിയും. അപ്പൊ അത് ആ തലത്തിൽ എത്തണം. ആ തലത്തിൽ എത്താതെ നമ്മളെ കളിക്കൂട്ടുകാരനാണ് അതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ജനറലായിട്ട് പഠിക്കുന്ന വെച്ചാൽ അതിന് കുറെ ജന്മങ്ങൾ വേണം നമ്മ ആ അവസ്ഥയിലേക്ക് എത്താൻ.
നിയമാക തത്വങ്ങളും എല്ലാ പരീക്ഷണവും പൂർവ്വജന്മങ്ങളിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കും. അതിന്റെ ഫലമേ കൃഷ്ണൻ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയ്ക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അവരുടെ പരോക്ഷമായ ഗുണത്തോടുള്ള മനോഭാവത്താണ് രാഗാനുഗം എന്ന് പറയുന്നത്. അങ്ങനെ അവസ്ഥയിൽ എത്തുമ്പോഴാണ് അതിനെ രാഗാനുഗം എന്ന് പറയുന്നത്. ഒരു വേടൊന്നും മാത്രമേ ഉള്ളൂ, ശരിക്കും നമുക്കറിയാതെ. സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു തീർവായ അഭിവാജ്ഞയോടെ ഏതിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മചോദിതമായ ആകർഷണമായിട്ടാണ് ശ്രീരൂപ ഗോസ്വാമി രാഗാനുഗ ഭക്തിയെ നിർവചിച്ചിട്ടുള്ളത്. ഇത്തരം ഭക്തി സേവനത്തെ രണ്ടായി വിഭജിക്കാം. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനത്തെ നമ്മള് അത് പറയുന്നുണ്ടല്ല, വിപ്രലംബ ഭാവം എന്ന് പറയും. അതായത് നമുക്ക് ഒരു ഭാവത്തെ പറയുന്നത് വെച്ചാൽ മാധുര്യ രസത്തിൽ വരുന്നതാണ്. കാരണം ഭഗവാനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ വിരഹത്തിൽ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, ശക്തി ഉണ്ടല്ലോ, അതാണ് അത് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ, അത് എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഭഗവാനല്ലാതെ വേറൊന്നും അവർക്ക് ചിന്തയിലേ വരില്ല. ആ അവസ്ഥ അതിനാണ് പറഞ്ഞ രാഗാനുഗ ഭക്തി എന്ന്. അത് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് അതായത് വരും നോക്കണം നമുക്ക്. നാരദ മുനിയെ യുധിഷ്ഠിരനോട് പറയുന്ന കാര്യങ്ങളാണ് നാരദ മുനി യുധിഷ്ഠിരനോട് ഇങ്ങനെ: രാജൻ, ആദ്യം ഐന്ദ്രികമായ സുഖഭോഗകാംക്ഷ, ഭഗവാനോട് അസൂയ, ഭഗവാനിനോട് ഭയം, അദ്ദേഹത്തുമായി ബന്ധപ്പെടാൻ അഭിലാഷം എന്നീ കാരണങ്ങളാണ് ഭഗവാൻ ആകർഷകരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. അപ്പൊ പല രീതിയിലും ഭഗവാനെ നമുക്ക് കണക്ട് ചെയ്യാന്ന് പറയുന്നത്. എന്താ? ഒന്നില്ലെങ്കിൽ ഐന്ദ്രിയമായ സുഖകാംക്ഷ, നമ്മൾ അത് പഠിച്ച്, കാരണം ഏതാ അത് പറഞ്ഞത്? നമ്മള് ഭഗവത് പഠിച്ചിട്ടുള്ള 4 ഗ്രൂപ്പ് വ്യക്തികളാരാ? ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി അല്ലെ? അപ്പൊ ഈ 4 ഗ്രൂപ്പരും അവരെന്താണ്? അവർക്ക് ഐന്ദ്രിയമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ ദുഃഖമാണെങ്കിൽ ഐന്ദ്രിയം തന്നെയാണ് അത്, അല്ലെ? പിന്നെ ഭഗവാനോട് അസൂയ, പിന്നെ ഭഗവാനിലൂടെ ഭയം, പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ അഭിലാഷം എന്നീ കാരണങ്ങളെ ഭഗവാനിൽ ആകർഷകരായ ഭക്തന്മാർ അനേകമുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും പല രീതിയിലാണ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്നത്. ചിലർ ഭയം കൊണ്ടായിരിക്കും, ചില ഭഗവാന് അസൂയായിരിക്കും, ചിലർക്ക് ഐന്ദ്രിയമായ ആകർഷണമായിരിക്കും, ചിലപ്പോൾ എന്താണ് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ അഭിലാഷം. ഇങ്ങനെ ഭഗവാനിലൂടെ അങ്ങനെ പല രീതിയിലും നമുക്ക് ഭഗവാനായിട്ട് ബന്ധപ്പെടാമെന്ന് നാരദ മുനി യുധിഷ്ഠിരനോട് പറയാണ്. ഒടുക്കം ഈ ആകർഷണമെല്ലാം എല്ലാത്തരം ഭൗതികമായി നിന്ന് വിമുക്തമായി ആരാധനയിൽ ക്രമേണ ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധഭക്തൻ അത്യന്തമായ ജീവിത ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യുന്നു. അപ്പൊ പതുക്കെ എന്താണ്? ഈ ഭൗതിക മാലിന്യം നിന്നും വിമുക്തമായി. അങ്ങനെ എന്താണ് ആ വ്യക്തി തീർച്ചയായിട്ടും, ആ വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാവരും എത്തുന്നില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആരാണ്? രാവണൻ എത്തിയ രാവണൻ എന്താണ് സംഭവിക്കുന്നത്? രാവണനായാലും അല്ലെങ്കിൽ കംസൻ എന്താണ് ശരിക്കും സമയം? ഭയമായിരുന്നു, അല്ലെ? അപ്പൊ ഭയം എത്തുന്നു പറയുന്നത് ഭഗവാനിന്റെ ആയ ഭക്തിയുടെ സേവനത്തിലേക്കല്ല എത്തണത്, അത് സാഹിത്യ മുക്തിയിലേക്കാണ് എത്തണത്. അപ്പൊ അതിന് അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പൊ ഈ ആകർഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സുഹൃത്തുക്കൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ തന്നെയാണ് ഞാനാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ എന്താണ്? ചുരുക്കി പറഞ്ഞാൽ എന്താണ്? അതൊരു മാർഗം മാത്രമാണ്. ഏത് ആകർഷണം? ഏത് രീതിയിൽ? അതായത് ഭഗവാനോട് നമ്മൾ ചോദിക്കുന്നു മാത്രമേ ഉള്ളൂ, അല്ലെ? ധ്രുവന്റെ കഥ പറഞ്ഞ പോലെ. അപ്പൊ ആ ധ്രുവന്റെ കഥ ഇതിൽ കറക്റ്റ് എക്സാമ്പിൾ ആണ്. കാരണം ധ്രുവൻ എന്തിനാ പോയത്? ഭഗവാനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്, അല്ലെ? പക്ഷെ ഭഗവാനെ കണക്ട് ചെയ്യുന്നതോടുകൂടി എന്താ സംഭവിക്കുന്നത്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാറിപ്പോണം. അതാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പൊ അത് മുഴുവൻ ഇതിലേക്ക് എടുക്കാൻ പറ്റൂല നമുക്ക്. ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ, ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മചോദിതമായ പ്രേമത്തിന് ഉദാഹരണമായി ഗോപികന്മാരുടെ പ്രേമം. ഗോപികന്മാർ യുവതികളാണ്, കൃഷ്ണൻ ബാലനും. ഉപരിതലത്തിൽ ഇവർ തമ്മിലുള്ള സ്നേഹം ലൈംഗികമാണെന്ന് തോന്നാം. കംസൻ കൃഷ്ണനിൽ ആകർഷണനായത് ഭയം കൊണ്ടാണ്. സഹോദരിയായ ദേവയുടെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അശരീരി ഉണ്ടായപ്പോൾ കംസൻ കൃഷ്ണനെ ഭയപ്പെട്ടിരുന്നു. അപ്പൊ അതെന്ന് പറഞ്ഞു പല രീതിയിൽ വിവിധ രൂപം, ആകർഷണത്തിന്റെ വിവിധ രൂപം ഒന്നും കൂടെ വിശദീകരിക്കുന്നു മാത്രമേ ഉള്ളൂ ഇതില്. കാരണം എന്താ വെച്ചിട്ട് ഗോപികമാരെന്താണ്? ഭഗവാനോടുള്ള ആഗ്രഹമാണ്, അല്ലെ? പ്രേമമാണ്. പ്രേമം വന്ന ഗോപികന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? യുവതികളാണ്, ഭഗവാനോ ബാലനാണ്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മള് എന്താണ് ഉപരിതലത്തിൽ ഇവർ തമ്മിലുള്ള സ്നേഹം ലൈംഗികമാണെന്ന് തോന്നാം. പക്ഷെ അതല്ല സംഭവം, നമുക്കറിയാം, മനസ്സിലായി? അപ്പൊ ആ ആകർഷണം, ഭഗവാനോടുള്ള ആകർഷണം എല്ലാതും വിട്ട് ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കുന്ന ആഗ്രഹമാണ് എപ്പോഴും ഗോപിമാർക്കുള്ളൂ. അവരുടെ വയസ്സോ അതൊന്നായിട്ട് അതിന് ബന്ധമില്ല. കംസൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയം കൊണ്ടാണ് ഭഗവാനെ കണക്ട് ചെയ്തിരുന്നത്. ശിശുപാലനോ അസൂയായിരുന്നു. യദുവിന്റെ അനന്തരഗാമികൾ ബന്ധുത്വത്തിന്റെ പേര് കൃഷ്ണനെ
സദാ ചിന്തിച്ചിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ സ്വാത്മചോദിതമായ ആകർഷണത്തിന് വിവിധ രൂപങ്ങളാണ്. അതൊന്നും എല്ലാരും പറഞ്ഞിട്ട് വരുന്നല്ലേ അല്ലെ, ഇതൊക്കെ സ്വാത്മചോദിതമാണ്. ഇവരൊക്കെ ജീവിതത്തിന്റെ അഭീഷ്ടങ്ങൾ ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്യും. അപ്പൊ ഓരോരുത്തർക്ക് എന്താ വേണ്ടത്? ഭയം. അത് അപ്പൊ ആ സമയത്ത് ഭയമായിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ വന്ന്, അസൂയണെങ്കിൽ അതേ രീതിയിൽ വന്ന്, ഭക്തി ഉണ്ടെങ്കിൽ അതേ രീതിയിൽ വന്ന് ഭഗവാൻ എല്ലാതും അതെ. അപ്പൊ ഇവരെല്ലാവരും ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഇതൊക്കെ. അതാണ് സ്വാത്മചോദിതമായി എന്ന് പറഞ്ഞു. അപ്പൊ സ്വാത്മചോദിതമായി എന്ന് പറയുമ്പോ അതിലെല്ലാ കാറ്റഗറിയും വരും. ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെയുണ്ട ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തിനുണ്ടായ സ്നേഹം സ്വാത്മചോദിതം. അപ്പൊ രണ്ടും അതാണ് പറഞ്ഞത്. യദുക്കൾക്കുണ്ടായ അദ്ദേഹത്തിനുള്ള സ്നേഹവും സ്വാത്മചോദിതം ഗോപികൾക്കുണ്ടായതും അതാണ്. അഥവാ രാഗാനുഗം എന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് രാഗാനുഗം എന്ന് പറഞ്ഞു. എന്നാൽ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ കംസനും അസൂയ മൂലമാണ് ശിശുപാലനം തോന്നിയ ആകർഷണം ഭക്തിയുദ്ധ സേവനമായി അംഗീകരിക്കാനാവില്ല. അത് ഭക്തിയുദ്ധ സേവനമല്ല. കാരണം അത് ഭക്തി എന്നല്ല വരുന്നത്. ബാക്കിയുള്ളതോ ഗോപികമാരുടെ അവസ്ഥയൊക്കെ അത് ഭക്തിപരമായിട്ടുള്ള കാരണം അവരുടെ മനോഭാവം ഇത് അനുകൂലമല്ല. ഭക്തിക്കുള്ള അനുഭവമല്ല അവർക്കുള്ളത്. അവരുടെ അനുകൂലമായ മനോഭാവത്തിൽ മാത്രം ഭക്തിയുദ്ധ സേവനം നടത്താവൂ. അപ്പം ഭക്തിയുദ്ധ സേവനമല്ല അത്. അപ്പൊ രാവണനും ഭഗവാനെ ചിന്തിച്ചില്ലേ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് പറഞ്ഞു തന്നെ. അവര് ചിന്തിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഭക്തിയുദ്ധ സേവനമല്ല. ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞത് ഗോപികമാരുടെ അവസ്ഥയാണ് എന്ന് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഗോപന്മാരുടെ അവസ്ഥയാണ്. അനുകൂലമായ മനോഭാവത്താൽ മാത്രം ഭക്തിയുദ്ധ സേവനം നടത്താവൂ. അതിനാൽ രൂപഗോസ്വാമിയുടെ അഭിപ്രായം ഇത്തരം ആകർഷണങ്ങളെ ഭക്തിയുദ്ധ സേവനത്തിൻ്റെതാണെന്ന് കരുതാൻ വയ്യ. യദുക്കളുടെ വാത്സല്യം അദ്ദേഹം അപഗ്രഹിക്കുന്നുണ്ട്. സുഹൃത്തത്തിന്റെ വിധാനത്തിലാണെങ്കിൽ അത് സ്വാത്മചോദിതമായിട്ടുള്ള സ്നേഹമാണ്. നിയമാകത്താത്തുള്ള വിധാനത്തിലാണെങ്കിൽ സ്നേഹം എന്ന് പറഞ്ഞുകൂടാ. അപ്പൊ എന്താണ് കറക്റ്റ് ആയിട്ട് അതൊന്നും കൂടെ രൂപഗോസ്വാമി പറഞ്ഞു തരാണ്. വളരെ സിമ്പിൾ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് യദുക്കളുടെ വാത്സല്യം അതൊക്കെ സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ അത് എന്താണ് ശരിക്കും നമുക്ക് സ്വാത്മീയ ചോദ്യത്താണെന്ന് നമുക്ക് പറയാം. പിന്നെ പക്ഷെ എന്തെന്നാൽ കംസന്റെയും ഇതൊക്കെ പറഞ്ഞാൽ ആ ലെവലിൽ വീണ്ടും നമുക്ക് കാണാൻ പറ്റില്ല. നിയമ തത്വത്തിന്റെ പിന്നെ എല്ലാവരും എന്താണ് നിയമം വരിക്കുമ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് വരുന്നതാണ് അല്ലെ. അതിന് നിയമാക തത്വങ്ങൾ വിധാനത്തിലാണെന്ന് പറഞ്ഞാലെന്ന് പറയുന്നത്. എന്താണ് കംസനായാലും എല്ലാവരും ഉള്ളിൽ നിന്ന് വരുന്നതാണ്. എല്ലാവരെയും ഭഗവാനോടുള്ള കണക്ഷൻ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അത് അല്ലാതെ ഉണ്ണിലാണെന്ന് സ്നേഹം എന്ന് പറയാൻ പറ്റില്ല. സ്നേഹം എന്ന് പറഞ്ഞത് ആർക്കാണ്? അത് ഗോപിമാരൊക്കെ അവസ്ഥയാണ് എന്ന് പറഞ്ഞു തരാണ്. ഗോപികളും കംസനും ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അപ്പൊ രണ്ടുപേരും ഉള്ളിൽ നിന്നല്ല വന്നത്, എന്തായാലും ഭഗവാനെ കണക്ട് ചെയ്യല്ലേ എന്ന് പറയുന്നത് കംസനും കിട്ടിയല്ലോ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. രണ്ട് അവസ്ഥയാണെന്ന് പറഞ്ഞു തരാണ്. കംസന്റെയും ശിശുപാലന്റെ മനോഭാവം ഗോപികളുടെ മനോഭാവത്തിൽ നിന്ന് വിഭിന്നമായതിനാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഭഗവാനാണ് കേന്ദ്രബിന്ദു. അപ്പൊ ഭഗവാനാണ് കേന്ദ്രബിന്ദു. പക്ഷെ രണ്ടും രണ്ട് രീതിയിലാണ് രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. കൃഷ്ണമണി മാതാജി ഉണ്ടോ? മാതാജി ഹരേഷ്ണ ക്വസ്റ്റ്യൻസ് നമ്മളെ ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ല നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ പ്രഭുജി, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലേ അല്ലേ? ഓക്കെ ഹരേ കൃഷ്ണ. ഓക്കെ ശരി മാതാജി. പിന്നെ ഹരേ കൃഷ്ണ പ്രഭുജി, നമുക്ക് എല്ലാ അധ്യായം കഴിഞ്ഞിട്ടല്ലേ പ്രഭുജി എക്സാം വരുന്നത്? അതെ എക്സാം എല്ലാ അധ്യായം കഴിഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഈ ആഴ്ച എനിക്ക് ഒരു 7:45 ക്ലാസ് നിർത്തേണ്ടി വരും. എനിക്ക് ഞാൻ പറഞ്ഞില്ല 8 മണിക്കോട്ട് വേറെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ 7:45. അപ്പൊ നമുക്ക് 6:30 വെക്കണോ? അല്ലെങ്കിൽ അപ്പൊ 6:30 വെച്ച് കഴിഞ്ഞാൽ 7:30 കഴിയാം. അല്ലെങ്കിൽ 7 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ 7:45 എനിക്ക് നിർത്തേണ്ടി വരും. എന്താ നിങ്ങളുടെ അഭിപ്രായം? 6:45 പ്രഭുജി? 6:45 കഴിഞ്ഞാൽ എനിക്ക് 7:45 എത്താൻ പറ്റില്ല. അപ്പൊ കറക്റ്റ് ടൈം പിന്നെ എന്തെങ്കിലും നമ്മൾ സംസാരിച്ച സമയം 7:45 ക്ലോസ് ചെയ്യണം. ആണ് പ്രഭു. ഓക്കെ പ്രഭുജി, എന്നാ 6:30 വെക്കാം പ്രഭുജി. വേറെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ 6:30? ഒരാഴ്ചത്തെ പ്രോബ്ലം. ഒരാഴ്ച കഷ്ടം ഉണ്ടാവുള്ളൂ. ഒരാഴ്ച പിന്നെ 2-3 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ. 8 തൊട്ട് 18 വരെ അങ്ങോട്ടാണ് ആ കോഴ്സ്. അത് കഴിഞ്ഞ് പിന്നെ നോർമലാണ്. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം ടൈം. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഭയങ്കര സ്ലോയിലാണ്. അപ്പൊ ഒന്ന് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഭക്തിശാസ്ത്രി കോഴ്സ്. അപ്പൊ ഡെയിലി എടുക്കാന്നുള്ള രീതിയിലാണ് പോണത്. ഇപ്പൊ ഭക്തിശാസ്ത്രി മീൻസ് ഇത് കഴിയുമല്ലോ, ഈശോഭ ഇത് കഴിഞ്ഞ് പിന്നെ ഈശോഭാസ്യം സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ 6:30 കുഴപ്പമില്ലല്ലോ ഹരേഷ്ണ? പ്രഭുവിനല്ലേ എന്താ പ്രോബ്ലം ഉണ്ടായിരുന്നു പറഞ്ഞത്? പ്രഭു വന്ന് കേട്ടിട്ടില്ല. ഓക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഓക്കെ എന്തായാലും കുഴപ്പമില്ല. 6:30 കേട്ടാ. നാളെ തൊട്ട് 6:30.
അപ്പൊ ഇന്ന് നമ്മൾ ഏഴേകാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. എനിക്ക് ഹരേ കൃഷ്ണ. ഗോപികൾ അപ്പൊ പറഞ്ഞത് നമ്മൾ പറഞ്ഞു പറഞ്ഞത് സ്വാത്മചോദിതമാണെന്ന് പറഞ്ഞതും പലരും പല വ്യൂ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇതിന്റെ ഒരു സംഗ്രഹം എന്ന് പറയാൻ പറ്റും നമുക്ക്. ഗോപികളും കംസനും ഒരേ ലക്ഷ്യം തേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. രണ്ടുപേരും ഒരേ ലക്ഷ്യമല്ലേ കേട്ടിട്ടുള്ളത്. കംസന്റെയും ശിശുപാലന്റെ മനോഭാവം ഗോപികളുടെ മനോഭാവത്തിന് ഭിന്നമായതിനാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. അപ്പൊ രണ്ടുപേരും മനോഭാവത്തിന്റെയാണ് അവസ്ഥ അല്ലെ. രണ്ടുപേർക്കും രണ്ട് രീതിയിലാണ്. അതിന് രണ്ടും രണ്ടായി കിട്ടും. പക്ഷെ കേന്ദ്രബിന്ദു ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നത്. ഈ എല്ലാ ഭക്തന്മാരും ആത്മീയ ലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. അതിന് പറഞ്ഞ കംസനായാലും ആത്മീയ ലോകത്തിൽ സായുജ്യമുക്തി കിട്ടുന്നുണ്ട്. കാരണം ഭഗവാൻ ടച്ച് ചെയ്തത് ആത്മീയമായി മാറും. അതാണ് അതിന്റെ പ്രത്യേകത. എന്നാൽ ഇവർ രണ്ട് വിഭാഗ ആൾക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ രണ്ടുപേർക്കും രണ്ട് രീതിയാണ് കിട്ടുന്നത്. ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെങ്കിലും കംസനും ശിശുപാലനും പോലുള്ള ഭക്തന്മാർക്ക് പരമാത്മാവിനെ ഭഗവാനെ സാക്ഷാത്കരിക്കാനാവില്ല. ബ്രഹ്മദീപ്തി വരെയുള്ള അവർക്ക് പ്രാപിക്കാനാവും. അതാണ് ഇത് വ്യത്യാസം. വൈദീരേകം എന്ന് അതന്നെ പറഞ്ഞു മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ താഴെയാണ്. ഭഗവാൻ ടച്ച് ചെയ്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് അവർ കടക്കില്ല. അവര് ഏറ്റവും ഭഗവാൻ ടച്ച് ചെയ്തുകൊണ്ട് ആത്മീയ ലോകത്തിൽ എത്തുന്നല്ലാണ്ട് ആത്മീയത്തിന്റെ പരിപൂർണ അവസ്ഥയിലേക്ക് ഒന്നും ഇവർക്ക് കടക്കാൻ കഴിയില്ല. അതാണ് കംസന്റെയും ശിശുപാലനെ പോലുള്ള അവസ്ഥകൾ. കംസനും ശിശുപാലൻ പരമസത്യം പ്രാപിച്ചു, അത് ശരിയാണ്. പക്ഷെ അവർക്ക് ഗോലോക വൃന്ദാവന ധാമത്തിൽ പ്രവേശനം ലഭിച്ചില്ല. അവർക്ക് ഗോലോക വൃന്ദാവനത്തിലുള്ള പ്രവേശനം ലഭിച്ചിട്ടില്ല. നിർവിക്തവാദികളും ദൈവവിരോധികളും ഈശ്വരനേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുന്നു. അപ്പൊ നമ്മൾ നിർവിക്തവാദികളെ പറ്റി നമുക്കറിയാലോ. ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിച്ചിട്ട് പറയുന്നവര്, അല്ലെ ദൈവവിരോധി, ദൈവമില്ല എന്ന് പറയുന്നവര് ഈശ്വരനിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കൊണ്ട് അവരും ഈശ്വരനിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് അവർക്ക് എവിടം വരെ എത്താന്ന് പറയുന്നത് ദൈവരാജ്യം. ദൈവരാജ്യം എന്ന് പറയുന്നത് എന്താ? നിർവിക്തവാദം ദൈവരീതി ഈശ്വരനിൽ ആകർഷിക്കപ്പെടുന്നുണ്ട്. അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ അതുകൊണ്ട് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. വളരെ സിമ്പിൾ ആണ് ഇതിന്ന് പറഞ്ഞു വരുന്നത്. ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഏത് വഴി സ്വീകരിച്ചാലും അവർക്ക് പല പല സ്റ്റേജിൽ ചെന്ന് നിൽക്കേണ്ടി വരും. അതാണ് അത്രേ ഉള്ളൂ. അപ്പൊ നിർവൃത്തിവാദികൾ ഉണ്ടെങ്കിൽ അവര് വേറെ ലെവലായിരിക്കും. ദൈവവിരോധികൾ ഭഗവാൻ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കംസനെ പോലെ അത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് എന്താ പറയുക, അവർ ഒരേ പോയിന്റിൽ വന്ന് നിൽക്കും. മുകളിലേക്ക് അവർക്ക് ഉയരാൻ പറ്റില്ല. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ വൃന്ദാവനം പ്രവേശിക്കാൻ അനുവാദമില്ല. രാജ്യത്തിൽ പ്രവേശിക്കുന്ന രാജകൊട്ടാരത്തിലും കടക്കുന്നതും രണ്ടും രണ്ടാണ്. നമുക്കറിയാം അല്ലെ. രാജ്യത്ത് പ്രവേശിക്കുന്ന പോലെ ആയിരിക്കും മറ്റുള്ളവരവസ്ഥ. മറ്റേതോ രാജകൊട്ടാരത്തിൽ നിൽക്കുന്നത് പോലെയാണ് ഭക്തന്മാരുടെ അവസ്ഥ എന്നാ പറയുന്നത്. പിന്നെ അടുത്തത് നിർവ്യക്തിവാദികളുടെയും വ്യക്തിവാദികളുടെയും നേട്ടങ്ങൾ. ഇപ്പൊ നമുക്കറിയാം നമ്മളെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തിത്വമാണ് അല്ലെ. ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ രൂപത്തെ നമ്മൾ ആരാധിക്കുന്നതാണ്. നിർവ്യക്തിവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമില്ല. ആ രൂപമില്ലെങ്കിലും ഭഗവാൻ ഉണ്ടെന്നുള്ള സത്യത്തെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ബ്രഹ്മം എന്നുള്ളൊരു അവസ്ഥ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അവര് രണ്ടുപേരുടെ നേട്ടങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിർവ്യക്തിവാദികളെയും വ്യക്തിവാദികളെയും വ്യത്യസ്തമായ നേട്ടങ്ങൾ വിവരിക്കുകയാണ് ശ്രീരൂപ ഗോസ്വാമി. പൊതുവെ പറഞ്ഞാൽ നിർവ്യക്തവാദികൾക്കും ദൈവവിരോധികൾക്കും നിർവ്യക്ത ബ്രഹ്മം വരെ പ്രവേശനം ലഭിക്കുന്നുള്ളൂ. ദൈവവിരോധികൾക്കും ഇപ്പൊ കംസനും ശിശുപാലനൊക്കെ പറഞ്ഞ പോലെ ദൈവവിരോധികൾക്കും നിർവ്യക്ത ബ്രഹ്മം വരെ പ്രവേശനം ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിക്കുന്നത് അത് നിർവ്യക്തിവാദികളെ. മറ്റുള്ളവരെന്താണ്? ദൈവത്തെ എതിർക്കാണ്. അതായത് ഭയം കൊണ്ടോ അല്ലെങ്കിൽ അസൂയ കൊണ്ടോ എന്ത് തന്നെയായാലും ദൈവത്തെ എതിർത്തുകൊണ്ട്. പക്ഷെ എന്താണ്? ഭഗവാന്റെ ഒരു കണക്ഷൻ അവിടെ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് ഭഗവാന്റെ ഒരു കണക്ഷൻ ഉണ്ട്. ഇപ്പോഴത്തെ ഈ നിരീശ്വരവാദികളായിട്ട് ഇതിനൊന്നും കമ്പയർ ചെയ്യരുത് നമ്മൾ. അത് വേറെ സബ്ജക്ട്. അതൊന്നും ഇതിന്റെ ബന്ധമില്ല കേട്ടാ. അപ്പൊ നമ്മൾ അങ്ങനെ അതിനായിട്ട് കണക്ട് ചെയ്തെന്ന് പറയുന്നത് ഞാൻ. അപ്പൊ എന്താണ്? ദൈവവിരോധികൾ എന്ന് പറയുമ്പോ അപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്നവർ, ശിശുപാലനെയും കംസനെയും പോലെയുള്ള അങ്ങനത്തെ വ്യക്തികൾ, അവരും നിർവിക്തവാദികളും ഒരേ പോയിന്റിലാണെന്നാ പറയുന്നത്. കാരണം ഭഗവാന്റെ ബന്ധശത്രുക്കളും നിർവിക്തവാദികളും ബ്രഹ്മജ്യോതിഷയുടെ നിർവിക്ത ദീപ്തി വരെയേ പ്രാപിക്കാനാവുള്ളൂ. അവര് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയുടെ ദീപ്തി ഉണ്ടല്ലോ, പ്രകാശവലയം, ആ പ്രകാശവലയത്തിലേക്ക് അവർക്ക് കടക്കാൻ, അതിന്റെ ഉള്ളിലേക്ക് അവർക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇരുവരും ഒരേ വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്?
ഭഗവാനോട് ഭയമുള്ളവരോ അസൂയുള്ളവരോ ഭഗവാന് നിർവിക്തവാദികൾ, അതായത് ചുരുക്കി പറഞ്ഞ നിർവിക്തവാദത്തെ ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യരുത് എന്ന് നമുക്ക് പറഞ്ഞു തരാണ് രൂപഗോസ്വാമി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിർവിക്തവാദം തെറ്റാണ്, അതിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ താഴ്ന്ന ലെവലിലേക്ക് നമ്മൾ പോകും. ഒരിക്കലും ഭഗവാന് രൂപമില്ല എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്തെന്നാ പറയുന്നത്. അതാണ് ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ അനന്യമായ സർവ്വ ഐശ്വര്യങ്ങൾ നേരെ അസഹിഷ്ണുത പുലർത്തുകയാണ് അവർ. നിർവ്യക്തിവാദികൾ ഈശ്വര വിരോധികളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞിട്ടുള്ള വ്യക്തികളാണ് അല്ലെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, അവരോട് അസൂയ പുലർത്താണ്. അപ്പൊ അവരവസ്ഥ ശിശുപാലനെ പോലെ എത്തി. അതാണ് പറഞ്ഞ നിർവ്യക്തിവാദികൾ ഈശ്വര വിരോധികളാണ്, ഭഗവാന് തുല്യമാണ് ഞങ്ങൾ എന്ന് അവർ നടിക്കുന്നു. പിന്നെ അവിടെ അടുത്ത പ്രോബ്ലം എന്താണ്, ഞങ്ങൾ ബ്രഹ്മം, എല്ലാതും ബ്രഹ്മം, ഞാൻ നാരായണൻ നീ നാരായണൻ, അതാണ് അവരുടെ കൺസെപ്റ്റ് അല്ലെ. അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നത് ജനറൽ ആയിട്ട് പറയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഉയരണില്ല, അവിടെ തന്നെ നിൽക്കാണ്. അപ്പൊ എന്താണ് ഇതൊക്കെ, അപ്പൊ ഞാനും ഈശ്വരനും തുല്യമാണെന്ന് നടിക്കുന്നു. അസൂയാണ് അതിന് കാരണം. അപ്പൊ അസൂയയിലേക്ക് എത്തിയവര്, അതാണ് അവരുടെ പ്രോബ്ലം എന്ന് പറയുന്നത്. അസൂയാണ് അതിന് കാരണം. നിരുക്തിവാദികൾ ദൈവവിരോധികളാണെന്ന് ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് എന്താണ് ദൈവവിരോധികൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഐശ്വര്യങ്ങളെ അവര് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ബ്രഹ്മം എന്ന രീതിയിൽ വന്ന് അവിടെ നിർത്താണ് അവര്. അതാണ് അവരെന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് വിരോധിയുടെ ലെവലിലേക്ക് അവർ താഴ്ന്നത്. അത് ഞാൻ പറഞ്ഞ നമ്മളെ നാട്ടിലെ നമ്മളെ ചിന്താഗതിയുള്ള ദൈവവിരോധിയായിട്ട് ഇതിനൊരു ബന്ധമില്ല എന്ന് പറയുന്നത്. ഇത് ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടി മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികൾ. ഭഗവാന്റെ കരുണാമയനാണ്, ആ ലെവലിലാണ് നമ്മൾ അത് ചിന്തിക്കേണ്ടത്. ഭഗവാൻ കരുണാമയനാണ്, അതുകൊണ്ട് ദൈവവിരോധികളുമായിട്ടുള്ള ദൈവരാജ്യത്തിൽ കടക്കാനും നിർവ്യക്തിവാദി ബ്രഹ്മ കഴിക്കാനും അവരെ അനുവദിച്ചത്. ഭഗവാൻ കരുണാമയനായിരുന്നു കൊണ്ട് മാത്രമാണ് ഇവരായാലും അസൂയാലുകളാണെങ്കിലും ഭഗവാനെ ചിന്തിച്ച് അറ്റ്ലീസ്റ്റ് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവർക്ക് അറ്റ്ലീസ്റ്റ് ആ പൊസിഷൻ കൊടുത്തിട്ടുള്ളത്, അതായത് ബ്രഹ്മജ്യോതിയിൽ കഴിയാനും അവരെ അനുവദിച്ചത് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിർവ്യക്തിവാദി ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള വ്യക്തി സങ്കല്പത്തിലേക്ക് സ്വയം ഉയർത്തപ്പെട്ടെന്ന് വരാം അടുത്ത ലെവലിൽ. കാരണം ചിലപ്പോൾ എന്താണ് അവരിങ്ങനെ കുറെ കാര്യം നിർവ്യക്തിവാദിയിലായ ബ്രഹ്മത്തില് അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ചിലപ്പോൾ അവരെന്താണ് വ്യക്തി സങ്കല്പത്തിലേക്ക് ഉയർത്തപ്പെട്ടെന്ന് വരാം. ഭഗവത് ഇങ്ങനെ പറയുന്നു, അനേകം ജന്മ മരണങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുന്നവൻ എന്നിൽ സ്വാർപ്പണം നടത്തുന്നു. ഇതിന്റെ ഫലമായി നിർവ്യക്തിവാദി വൈകുണ്ഠ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. അവിടെ അർപ്പിതമാവുമെന്ന നിലയിൽ അയാൾ ഭഗവത് സാരൂപ്യം പ്രാപിക്കുന്നു. അപ്പൊ ഇങ്ങനെ കടക്കണം. അപ്പൊ ഇങ്ങനെ നിർവ്യക്തിവാദികള് ഉയർന്നു വരുന്ന അജ്ഞാനത്തിലേക്ക് കടക്കും. ജ്ഞാനത്തിൽ നിന്ന് പറയുന്ന നമുക്ക് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് അല്ലെ അവർക്ക് ഭഗവാനെ ഒരു വ്യക്തിഗത രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കും. അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവർ തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് എത്തും. ആ സാരൂപ്യ പ്രാപ്തി അവർക്ക് ലഭിക്കും എന്നാ പറയുന്നത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിവരും ഭഗവാനിൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവന്റെ ബ്രഹ്മസങ്കല്പത്തിലേക്കും ബ്രഹ്മജ്യോതിര ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മപുരാണത്തിൽ പറഞ്ഞു തരുന്നുണ്ട്, അതും രൂപസ്വാമി പറയാണ്. അപ്പൊ എവിടെ നിന്നാണ് ഈ പോയിന്റ് വന്നത്? ബ്രഹ്മാണ്ഡ പുരാണത്തില് ക്ലിയർ ആയിട്ട് അതിനെ പറ്റി പറയുന്നുണ്ട്. കാരണം എന്താണ്, നമ്മൾ മുക്തി എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഭഗവാനിൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിൽ അവരെന്താണ് ബ്രഹ്മസങ്കല്പത്തിലാണ് ലയിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനാൽ ഹനിക്കപ്പെട്ടവരും ഭൗതിക മാലിൽ നിന്ന് മുക്തി നേടിയവർക്കും ഒരേ പൊസിഷൻ ആയിരിക്കും എന്ന് പറഞ്ഞു. അതാണ് ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയും ചെയ്യും എന്ന് പറയുന്നത്. ആത്മീയ ആകാശം ഭൗതിക ആകാശത്തിന് അപ്പുറമാണ്, അത് നമുക്കറിയാം അല്ലെ. ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിനായിട്ട് ബന്ധമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 25% മാത്രമുള്ള ഭൗതിക ലോകം, ബാക്കി 75% ആത്മീയ ലോകമാണ്. അതാണ് ആത്മീയ ലോകം ഭൗതിക ആകാശത്തിന് അപ്പുറമാണ് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ഭൗതിക ലോകം ഇങ്ങനെ ഒരു ഇരുട്ട് പോലെ ഇരിക്കുന്നത്, അതിന്റെ ചുറ്റാണ് ആത്മീയ ലോകം. എന്നാൽ നമ്മളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്നുള്ള കൺസെപ്റ്റ് തന്നെ വരുന്നത്, അതായത് തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്നത്. ആത്മീയ ആകാശം ഭൗതിക ആകാശത്തിന് അപ്പുറത്തമാണ്. ഭൗതിക ആകാശത്തിന് അപ്പുറത്തായ നിത്യമായ ഒരാകാശമുണ്ടെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ പുറത്തൊരു ആകാശമുണ്ട്. ഭൗതിക ലോകത്തിനുള്ളിൽ ഒരു ആകാശം, അതിന്റെ പുറത്തൊരാകാശം. നമ്മളെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീത പറയുന്നുണ്ട്, ഭഗവാന്റെ ശത്രുക്കളും നിർവ്യക്തിവാദികളും ഈ ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അനുവാദമുണ്ട്. നമുക്കറിയാം ഭൗതിക ലോകത്തു നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു ജ്യോതിസ് സ്റ്റാർട്ടം ഫസ്റ്റ് നമ്മൾ അതിനെ പറയാം വിരജാനദി എന്നാണ് നമ്മളെ രീതി പറയാം അല്ലെ. അത് കടക്കണം എന്ന് പറയും നമ്മൾ ആത്മീയ ലോകത്തിലേക്ക്. അപ്പൊ
അപ്പൊ ആ ലെവൽ വരെ അവർ എത്തുള്ളൂ. ആ ബ്രഹ്മദീപ്തിയിൽ ഭഗവാന്റെ ശത്രുക്കൾക്കും നിർവിത്വാദിൽ ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അവകാശമുണ്ട്. അതായത് ഭഗവാന്റെ ലോകത്തിലേക്കൊന്ന് കടക്കാം. ഇപ്പൊ നമ്മളിപ്പോ പറയും രാജാവിന്റെ രാജ്യത്തിലേക്ക് കടക്കുന്നത് പോലെ, അതേസമയം കൃഷ്ണ ഭക്തന്മാർക്ക് അതിനപ്പുറത്തുമുള്ള ആത്മീയ ലോകങ്ങളിലും പ്രവേശിക്കാം. ഭക്തന്മാരെ സംബന്ധിച്ച് ദീപ്തിയിലല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അനേകമായിരം അനന്തകോടി എന്താണ് ആത്മീയ ലോകങ്ങളുണ്ട്, അവിടേക്കൊക്കെ പ്രവേശിക്കാം എന്നാ പറയുന്നത്. നമുക്കറിയാം ആത്മീയ ലോകങ്ങളിൽ തന്നെ ഓരോ വൈകുണ്ഠനാഥന്മാരുണ്ടെന്ന് പറയാം. അവിടേക്കൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. അവർ ഭഗവാനെ നേരെയുള്ള സ്വാത്മചോദ്യമായ സ്നേഹം വളർത്തിയെടുക്കുന്നതിനാണ് ഇതിന് കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മളിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ കടക്കാൻ കഴിയും. അവർ അവിടെ ഭഗവാനൊത്ത് ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനൊത്ത് തന്നെ നമ്മൾ അതന്നല്ല, നമ്മൾ ഭഗവാനുള്ള പ്രാർത്ഥന തന്നെ ശരിക്കും എന്താണ്, നമ്മൾ നാമം ജപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? അതിന്റെ ഒരു ഭഗവാന്റെ സേവനത്തില് എന്നെ കൂടി ഏർപ്പെടുത്തുക. അതെ, അതായത് ഭഗവാന്റെ സേവനത്തിൽ എന്നെ ഏർപ്പെടുത്തുക. ഭഗവാന്റെ സേവനം എന്ന് പറയുമ്പോ അവിടെ എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറയുമ്പോ എന്താണ്? അവിടെ എന്താ സേവനം ശരിക്കും? നമ്മൾ അവിടെ എന്താ, നമ്മളെ ആക്ഷൻ എന്താണ്? അവിടെ നമ്മൾ എന്താ അവിടെ ചെയ്യാം? കൃഷ്ണാവബോധം ഭക്തിയുത സേവനം. അവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഭഗവാൻ അവിടെ എന്താ ചെയ്യുന്നത്? പരമാനന്ദമാണ് അല്ലേ? ആ പരമാനന്ദത്തില് നമ്മൾ ഉൾക്കൊള്ളുന്നു മാത്രം. ആ ലീലകളില് നമ്മളും കൂടിച്ചേരണം. ആ ലീലകളിൽ നമ്മൾ ഏടാവണം. നമ്മൾ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആനന്ദത്തിൽ പങ്കുകൊള്ളാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. അതേസമയം കൃഷ്ണ ഭക്തം അതിനുമുള്ള ആത്മീയ ലോകത്തിൽ അവർ ഭഗവാന്റെ നേരെയുള്ള സ്വാത്മ സ്നേഹം വളർത്തിയെടുക്കുന്ന ഇതിന് കാരണം അവർ ഭഗവാനോട് ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്നു. അവിടെ നമുക്ക് പരമാനന്ദം ലഭിക്കാണ്. ഭഗവാനായിട്ട് ഭഗവാന്റെ ലീലകളിൽ ഏർപ്പെടുമ്പോൾ നമ്മൾക്ക് എന്താണ്, നമ്മളത് റീകണക്ട് ആയി. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ചൈതന്യ മഹാപ്രഭുവിന്റെ 3 കാര്യങ്ങളിൽ ബേസിക് ആയിട്ട് പറയുന്നത് എന്താണ്? നമ്മളെന്താണ് ലക്ഷ്യം, പിന്നെന്താണ് മാർഗം, പിന്നെന്താണ് ഭഗവാനായിട്ടുള്ള സംബന്ധം. ഞാൻ പറഞ്ഞില്ലല്ലേ? പറഞ്ഞില്ല അത്? ജസ്റ്റ് പറഞ്ഞു പോയില്ലേ? അത് പറഞ്ഞത് പറഞ്ഞില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യാ, അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ടേ പറഞ്ഞ ഷീജമാതേജി പറഞ്ഞേ? പറഞ്ഞിട്ടുണ്ട് ഒരു 4 പോയിന്റ് പ്രഭു. പറഞ്ഞിട്ടുണ്ടല്ലേ അല്ലേ ഹരേഷ്? ഓക്കെ, ഞാനത് വിട്ടുപോയി. ഓക്കെ, അപ്പൊ അതാ പറഞ്ഞത്. അപ്പൊ അവിടെ എത്തുമ്പോൾ നമ്മളെ ഭഗവാനായിട്ടുള്ള ബന്ധം വിട്ട കാരണം കൊണ്ടാണ് നമുക്ക് ഈ ആനന്ദം കിട്ടാത്തത്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആ പരമാനന്ദം നമ്മ തിരിച്ചു കിട്ടാണ്. അതാണ് അവിടുത്തെ എന്താണ് സേവനം എന്ന് പറഞ്ഞത്. വീണ്ടും നമ്മള് അവിടെ ചെന്ന് യോജിക്കുക. അപ്പൊ ഭഗവാൻ അവിടെ എന്താണ് ആനന്ദത്തിൽ ഇരിക്കുകയാണ്, നമ്മളും ആനന്ദം കിട്ടണം. അതാണ് ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്നു പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ വേദമൂർത്തികൾ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ദാനിക്കുന്നു. അങ്ങനെ നിർവിക്ത ബ്രഹ്മജ്യോതിയെ വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കുന്നു. അപ്പൊ യോഗികളെ കാര്യം പറയണം. അവരെന്താണ്, അവർക്ക് എന്താണ് നിർവിക്ത ബ്രഹ്മജ്യോതി തന്നെ അവർക്കും വിലയം പ്രാപിക്കാൻ പറ്റുള്ളൂ. അങ്ങയെ എതിർക്കുന്നവർ, അങ്ങയെ ശത്രുവായി കണക്കാത്തവർ ദാനം കൂടാതെ തന്നെ അതേ പൂർണ്ണത തേടുന്നു. അപ്പൊ എന്താണ്, ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നത് ഒന്ന് തന്നെയാണെന്നാ പറയുന്നത്. കാമാതുരരും അങ്ങയുടെ നാഗ സദൃശമായ കരങ്ങളാൽ അശിഷ്ടരും ആയ ഗോപികൾ ഇതേ പൂർണ്ണത ലഭിക്കുന്നത്. പിന്നെന്താണ് നാഗസദൃശകാരങ്ങൾ, കാമാതുരര്, അത് വേറെ. ഇതും ഭൗതികതയിലേക്ക് കടന്നു. അത് ഗോപികമാരെ ഇത് രണ്ടും രണ്ടാണ്. മീൻസ് ആയ ഗോപികുമാർ ഇതേ രൂപത്തിലാണ്. അപ്പൊ നമ്മള് ആത്മീയ ലെവലിൽ തന്നെ 2 തരത്തിൽ എടുക്കണം. ഒന്നും കാമാതുരര്. ഇപ്പൊ നമ്മൾ അതിനൊരു ഉദാഹരണം എന്താണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ഉപജല്ലേ എക്സാമ്പിള്. അപ്പൊ അവർക്ക് കിട്ടുന്നത് വേറെയാണ്. എന്ത് തന്നെയായാലും ഭഗവാനായിട്ട് കണക്ട് ചെയ്യാൻ എങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചാലും അറ്റ്ലീസ്റ്റ് നമ്മൾ എവിടെ എത്തും? ആത്മീയ ജ്യോതിസിൽ നമ്മൾ എത്തിച്ചേരും. ഭഗവാൻ എന്നുള്ള ഒരു കേന്ദ്രബിന്ദു മാത്രം മതി. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ആയിക്കഴിഞ്ഞാലോ അത് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും. പരിപൂർണമായ ആത്മീയ ലോകത്തിലേക്ക് കൊണ്ടുപോകും. വേദവിജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു.
ദേവന്മാര് പേരും എന്താണ് ഗോപികളുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണതയും ഞങ്ങൾക്കും പ്രതീക്ഷിക്കുന്നു. അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ സൂര്യന്റെയും സൂര്യപ്രകാശത്തിന്റെ ഉദാഹരണങ്ങൾ ഓർമ്മിക്കുക. നിരുക്തവാദികൾക്ക് സൂര്യപ്രകാശം പോലെയുള്ള ബ്രഹ്മജ്യോതിസിൽ ലയിക്കാം. അതേസമയം പരമാത്മാവ് ബ്രഹ്മത്തിലായാൽ ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവദ്ധാമത്തിൽ പ്രവേശിക്കാം. കാരണം അൾട്ടിമേറ്റ് നമ്മുടെ ലക്ഷ്യം. അതിന് സൂര്യന്റെ നമുക്ക് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഉദാഹരണം തന്നെയാണ് സൂര്യനും സൂര്യരശ്മിയും അല്ലെ. അപ്പൊ ആ അവസ്ഥ, ആ അൾട്ടിമേറ്റ് സൂര്യന്റെ ഉള്ളിലുള്ള പരമാത്മാവിനെ നമ്മൾ ദർശിക്കണം. അതാണ് പരിപൂർണമായിട്ടുള്ള ഭഗവത് പ്രേമം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടുമായിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കും. ആത്മചോദിതമായ പ്രേമം, വീണ്ടും അതിനെപ്പറ്റി പറയുന്നതാണ്. ഗോപികുമാരുടെ കാമാതുരത്വം എന്നതുകൊണ്ട് ലൈംഗിക വീഴ്ച എന്നല്ല അർത്ഥമാക്കുന്നത്. അത് രണ്ട് രീതിയിൽ എടുക്കണം. ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ ഗോപികമാരെന്ന് പറയുമ്പോൾ തന്നെ രണ്ട് ലെവലുണ്ട്. കൃഷ്ണനുമായി ബന്ധത്തിന്റെ സൂക്ഷ്മ ബന്ധത്തെ സവിശേഷത ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൂർണ്ണതയുള്ള ഘട്ടത്തിൽ എല്ലാ ഭക്തന്മാരും ഭഗവാന്റെ നേരെ ഒരു അനൈച്ഛിക ആകർഷണം ഉണ്ടാകും. പൂർണ്ണതയുടെ ഘട്ടത്തിൽ ഈ ആകർഷണത്തെ ചിലപ്പോൾ കാമാതുരിതം എന്ന് വിളിക്കാറുണ്ട്. ഈ സവിശേഷത രീതിയിൽ ഭഗവാനെ സേവിക്കുന്ന അദ്യമ അഭിലാഷമാണ് ഇവിടത്തെ കാമം. അത് ആ പ്രേമത്തിന്റെ അൾട്ടിമേറ്റ് ലെവലിൽ എത്തുമ്പോഴാണ് ഇത് പറയുന്നത്. അങ്ങനെ പ്രേമത്തിൽ എത്തുമ്പോഴാണ് എന്ന് പറഞ്ഞു ഗോപികുമാരെ അവരും എന്താണ് അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് എത്താന്ന് പറയുന്നത്. ഭഗവാൻ അനുഭവിക്കുന്ന അഭിലാഷമാണ് ഈ കാര്യമെന്ന് തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ ആ രീതി ഭഗവാനെ സേവിക്കുന്ന ഉദ്യമമാണിത്. ഉദാഹരണം, ഒരാൾ ഗോപാലന്റെ ചങ്ങാതി എന്ന നിലയിൽ ഭഗവാനെ ബന്ധപ്പെടാനായിരിക്കും ആഗ്രഹം. അത് നമുക്ക് പറയുന്നത് നമ്മൾ ആ ഉന്നത തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോ പറഞ്ഞില്ല നവവിധ ഭക്തികൾ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും നമ്മൾ പറഞ്ഞത് ഹനുമാൻ സ്വാമിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി ഒരിക്കലും എന്താണ് ഭഗവാന്റെ ഒന്നിച്ച് നടക്കാൻ ആഗ്രഹിക്കില്ല അല്ലെ. അതിന്റെ അർത്ഥം എന്താ, ഹനുമാൻ സ്വാമിക്ക് ഭഗവാനോട് ഇഷ്ടമില്ല എന്നല്ലല്ലോ. അതാണ് ഓരോരുത്തരും ചോയ്സ് കിടക്കുന്നത് അവിടെയാണ് പറഞ്ഞത്. അപ്പൊ ഒരു ഒരാൾക്ക് ഗോപന്റെ ചങ്ങാതി എന്ന നിലയിൽ ഭഗവാനായി ബന്ധപ്പെടാനായിരിക്കും ഇഷ്ടം. അപ്പൊ ആ വ്യക്തിക്ക് അതേപോലെ കിട്ടും. മേച്ചിൽ സ്ഥലങ്ങളിൽ പശുക്കളെ മേയ്ക്കുന്ന ഭഗവാനെ സഹായിക്കാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അയാൾക്ക് അതേ രീതിയിൽ കിട്ടും. ഭഗവാന്റെ സൗഹൃദം അനുഭവിക്കാനാണ് എന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അതീന്ദ്ര ഗോക്കളെ നിയന്ത്രിക്കുന്നതിൽ അദ്ദേഹത്തെ സഹായിക്കുക എന്നതാണ് ആത്മജ്യോതിതമായ പ്രേമമാണ്. അപ്പൊ ഇതൊക്കെ അതീന്ദ്ര ലെവലിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അത് എടുക്കേണ്ടത്. പിന്നെ അടുത്ത് ഭോഗപരമായ ആകർഷണം, ആത്മജ്യോതിതവും പിന്നെ നമ്മൾ രാഗാനുക ഭക്തി പറഞ്ഞു, പിന്നെ ഭോഗപരമായിട്ടുള്ള ആകർഷണം. ഭഗവാൻ ഈ രീതിയിൽ സേവിക്കാൻ ഉൾക്കടാഭിലാഷം വജ്രഭൂമിയിൽ കാണാം. ഇത് ഏറ്റവും പ്രകടമാകുന്നത് ഗോപികന്മാരിലാണ്. കൃഷ്ണനോട് ഗോപിമാരുടെ പ്രേമത്തെ അതീന്ദ്രവും ഉന്നതമാണ്. ഇതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് എന്നേ ഉള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കാത്ത കാരണമുണ്ട്. അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് പറയുന്നത്. അത് ശരിക്കും കാമാഭിലാഷം എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് നമുക്കത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ എന്താ, ഒരു കാമുകനും ഒരു കാമുകയായിട്ട് അല്ലെ, അവർ തമ്മിലുള്ള കണക്ഷൻ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത്രയും ഭയങ്കര കണക്ഷൻ ആയിരിക്കും എന്ന് പറയുന്നതാണ്. അതിന്റെ അർത്ഥം നമ്മളെ ഭൗതികമായിട്ട് അതിനെ ചിന്തിക്കാനും പാടില്ല. അതാണ് അത് അങ്ങനെ പറയുന്നത്. അത് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ കർത്താവായ കവിരാജ കൃഷ്ണദാസൻ കാമാഭിലാഷണവും സേവനം വനവും തമ്മിലുള്ള ഭേദം ഇങ്ങനെ വ്യക്തമാക്കി. ഒരാൾ വ്യക്തിപരമായ ഐന്ദ്രിയ സംതൃപ്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. വ്യക്തിപരമായിട്ടുള്ളത് ഐന്ദ്രിയ സംതൃപ്തിനാണ് കാമാഭിലാഷം. അതീന്ദ്രിയമായ അഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. അതുതന്നെയാണ് കാമാഭിലാഷവും ഇതും തമ്മിലുള്ള വ്യത്യാസം ക്ലിയർ ആയിട്ട് പറഞ്ഞാണ്. ഒരെണ്ണം കാമാഭിലാഷം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാം. ഐന്ദ്രിയമായ അഭിലാഷം എന്ന് പറയുമ്പോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുക. പ്രിയപ്പെട്ട ഒരു ഐന്ദ്രിയ സമ്പർത്തൻ എന്നത് ഭൗതിക ലോകത്തിൽ ഇല്ല. പ്രിയപ്പെട്ടവരുടെ ഐന്ദ്രിയ സമ്പർത്തനം എന്ന ഭൗതിക ലോകത്തിൽ എല്ലാവർക്കും വേണ്ടത് അവരുടെ ഐന്ദ്രിയ സമ്പർത്തനം മാത്രമാണ്. ഗോപിമാർ സ്വന്തമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഐന്ദ്രിയ സമ്പർത്തനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അത് നമുക്കറിയാം. കാരണം ഗോപികുമാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സന്തോഷമാണ്. ഇങ്ങനെ ഒന്നും ഭൗതിക ലോകത്ത് കാണുകയുമില്ല. കൃഷ്ണനോട് ഗോപികുമാരുടെ ഹർഷോത്മകമായ പ്രേമത്തെ പണ്ഡിതമായി വിശദീകരിക്കുന്ന ഭൗതിക ലോകത്തിലെ കാമാഭിലാഷം പോലെ എന്നതാണ്. എന്നാൽ അതൊരിക്കലും അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ല. അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പാടില്ല എന്നാണ്. ആ മനോഭാവത്തിൽ സർവ്വസാഹിത്യം മനസ്സിലാക്കാനുള്ള ശ്രമത്തിൽ ഒരു പദ്ധതിയായിട്ട് വേണം അതിനെ കാണാൻ. നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളോട് അത് അങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് അതല്ല ഇത് എന്ന് പറഞ്ഞു തരുന്നത്. കാമാഭിലാഷം
ഭൗതികയിലുള്ള കാമാഭിലാഷമല്ല ആത്മീയയിലുള്ള ഗോപികുമാർക്ക് ഭഗവാനോടുള്ള. പക്ഷെ നമ്മളിവിടെ കാമാഭിലാഷം എന്ന് പറഞ്ഞത് എന്താണ്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയണമെന്ന് മാത്രം. അതാണ് പറഞ്ഞത്, സർവശാസ്ത്രം മനസ്സിലാക്കാനുള്ള ശ്രമത്തിന്റെ ഒരു പദ്ധതി ആയിട്ട് വേണം അത് കാണാൻ. ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാർ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. ഉദ്ധവർ നോക്കിയാൽ ഭഗവാന്റെ സുഹൃത്തുൻ തന്നെയാണ് അല്ലെ. അവർ ഗോപികുമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഉദ്ധവര് ഭഗവാന്റെ സുഹൃത്താണ്. പക്ഷെ എന്നിരുന്നാൽ എന്താണ്, ഗോപികന്മാരെ പോലെ ആയിത്തീരാനാണ് ആരും ഉദ്ദേശിക്കുന്നത്, ഉദ്ധവര് തന്നെ ചിന്തിക്കണം. അപ്പൊ ഗോപികമാരുടെ അവസ്ഥ എന്ന് പറഞ്ഞത് പ്രേമത്തിന്റെ പ്രേമഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലമാണ്, അല്ലെങ്കിൽ ഭഗവാനുള്ള ഭക്തി സേവനത്തിന്റെ ഏറ്റവും ഉയർന്ന തലമാണ് ഗോപികമാർ എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ കൃഷ്ണനോടുള്ള ഗോപികുമാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് വ്യക്തം. അപ്പൊ ഗോപികമാർക്ക് കാമാഭിലാഷം ഇല്ല. അങ്ങനെ ആണെങ്കിൽ ഉദ്ധവർ എങ്ങനെ അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ കൊതിക്കും? കാമാഭിലാഷാണെങ്കിൽ ഉദ്ധവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഭഗവാൻ ചൈതന്യനാണ് മറ്റൊരു ഉദാഹരണം. സന്യാസവൃത്തി സ്വീകരിച്ച ശേഷം സ്ത്രീകളുമായുള്ള ബന്ധം അദ്ദേഹം കർശനമായി ഒഴിവാക്കിയത്. എന്നിട്ടും കൃഷ്ണാരാധനയിൽ ഗോപികുമാരുടെ സങ്കല്പത്തെക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ലാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞാണ്. ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞത് സന്യാസിയാണ് അല്ലെ. അപ്പൊ സ്ത്രീകളുമായിട്ടുള്ള നമുക്കറിയാം ഒരു ശിഷ്യനെ തന്നെ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. എന്താണ്, ചോട്ട ഹരിദാസ അല്ലേ? ഏതാ മാതാജി? ചോട്ട ഹരിദാസ് അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു ശിഷ്യനെ തന്നെ അങ്ങനത്തെ ഇത് തോന്നിയോടുകൂടി മാറ്റി വെക്കുന്നുണ്ട്, വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ്. അപ്പൊ പക്ഷെ എന്നിട്ട് എന്താണ്, ഗോപികമാരെ സങ്കല്പത്തിൽ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു നിൽക്കുന്നത് തന്നെ. അപ്പൊ അതെന്ന് പറഞ്ഞ ഗോപിമാരുടെ അവസ്ഥ എന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. ഭഗവാന് 16,000 തരുന്നിട്ട് അല്ലെ പത്നിമാരെന്ന് പറയുമ്പോ അത് അറിയാത്തവര് അത് പല രീതിയിലും ചിന്തിക്കും. ഇത് തന്നെയാണ്, ഗോപിമാരുടെ അവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് കഴിയില്ല. കാമാഭിലാഷം കൊണ്ട് പ്രേരിതനായതുപോലെ ഉള്ള ഗോപിമാരുടെ ഭഗവത് ആരാധന രീതി ചൈതന്യപ്രഭു മുക്തകണ്ഠം പ്രകീർത്തിക്കുന്നുണ്ട്. ഇപ്പൊ കാമാഭിലാഷം തന്നെയാണ് അത് അതേപോലെ ആയിത്തീരുന്നെന്ന്. അത്രയും അത് ഉയർന്ന തലത്തിനെ പറ്റി പറയുന്നതാണ് അതൊക്കെ. ഗോപികുമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരിതമാണെന്ന് തോന്നുമെങ്കിലും കാമാതുരിതാണു പോലും ഭൗതികമല്ലെന്ന് ഈ ഒറ്റ കാര്യം തന്നെ വ്യക്തമാക്കുന്നു. ഉദ്ധവര് ആര്യകാലടിപ്പാടുകളാണ് പിന്തുടർന്നത് ഗോപികമാരുടെ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഭൗതികമല്ലെന്ന് ഒറ്റ കാര്യം. അതീന്ദ്ര തലത്തിൽ എത്താൻ ഒരാൾക്കും ഗോപികന്മാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ എളുപ്പമല്ല. ആ അവസ്ഥയിൽ എത്താത്തിടത്തോളം കാലം നമുക്ക് ഗോപികന്മാരെയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ സാധാരണ യുവാക്കൾ തമ്മിലുള്ള ബന്ധം പോലെ തോന്നിക്കുന്നതിനാൽ പലപ്പോഴും അത് ഭൗതിക ലോകത്തിൽ അത്യന്തം സാധാരണ ലൈംഗിക വീഴ്ച ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. അപ്പൊ അത് ഭൗതിക ലോകത്തിന്റെ പ്രശ്നമാണ്. ഇങ്ങനെ അവരുടെ ഇഷ്ടത്തിന് ഓരോന്നും പറയാം. അതീന്ദ്ര അവസ്ഥയിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു തരികയാണ് ഇതൊക്കെ. നിർഭാഗ്യവശാൽ കൃഷ്ണനും ഗോപികുമാരും തമ്മിലുള്ള ബന്ധങ്ങളുടെ അതീന്ദ്ര സ്വഭാവം മനസ്സിലാക്കാൻ കഴിയാത്തവർ ഈ പ്രേമബന്ധം തികച്ചും ഭൗമമായ ഇടപാടുകൾ എന്ന് കണക്കാക്കും. അതിന്റെ ഫലമേ അതിനെ കാമാസക്തിയെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ കാര്യം ശരിക്കും ആ കാര്യങ്ങൾ പഠിക്കാതെ ഭഗവാനും ഗോപികുമാരും തമ്മിലുള്ള ആ ബന്ധത്തെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്ന പറയുന്നത്. നേരെ മറിച്ച്, അത് ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞു, നേരെ മറിച്ച് കുബജ്ജിയുടെ കാമം ഏതാണ്ട് കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാര് വിശേഷിക്കുന്നത്. അശ്വത്ഥമത കൃഷ്ണനെ ആഗ്രഹിച്ചത് ഒരു കൂനിയാണ് കുബജ്ജ. അപ്പൊ കുബജ്ജയുടെ കാര്യം പറയണം. കുബജ്ജ എന്ന് പറഞ്ഞാൽ ശരിക്കും കാമം കൊണ്ട് തന്നെയാണ് ഭഗവാൻ ആഗ്രഹിച്ചത്. അവൾ കൃഷ്ണന്റെ പ്രേമം മിക്കവാറും ഭൗമമായിരുന്നു. അത് ഭൗതികമായിട്ട് തന്നെ കാമാഭിലാഷം തന്നെയാണ് ആര് കുബജ്ജ ചെയ്തത്. അതുകൊണ്ട് അത് ഗോപികുമാരുടെ ഇതിനോട് താരതമ്യം ചെയ്തുകൂടാ. അവളുടെ പ്രേമത്തെ കാമപ്രായം എന്നേ പറയാനാക്കുള്ളൂ. അപ്പൊ കുബജ്ജരെയും കറക്റ്റ് ഗോപികുമാരുടെ അവസ്ഥ രണ്ടും രണ്ടാണ്. ഞാൻ അത് പറഞ്ഞതില്ലേ, ഗോപികുമാരെന്ന് പറഞ്ഞത് കുബജ്ജരെ വെച്ചാണ് ഞാൻ അന്ന് കുറച്ച് നേരത്തെ പറഞ്ഞത്. കുബജ്ജര അവസ്ഥ കാമാണ്. പക്ഷെ എന്താണ്, ഗോപികുമാര് ഭഗവാന്റെ അഷ്ടസഖികൾ, അതിൽ നമ്മൾ പറയില്ല 108 മഞ്ചേരിയിലും ഇതൊക്കെ വെച്ച് വരുമ്പോ അവരെ സ്നേഹം എന്ന് പറയുന്നത് പ്രേമാണ്. ഇതെന്താണ്, ഇത് കാമമാണ്. നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം. ഭഗവാനെ പറ്റി പറയുമ്പോ ഭഗവാന്റെ ആ ശക്തിനെ പറ്റി പറയുമ്പോ പ്രേമം, നമ്മൾ ഭൗതികമായിട്ട് പറയുമ്പോ കാമം. ഭൗതികത്തിലുള്ളത് കാമം, അതീന്ദ്രിയയിലുള്ളത് പ്രേമം. ഇത്രയുള്ളൂ വ്യത്യാസം. പക്ഷെ കാണുമ്പോ ഏകദേശം രണ്ടും ഒരേപോലെ തോന്നും. അതാണ് അത് പറയുന്നത്. ഹരേഷ്ണ, ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? അപ്പൊ ഇതില് ജനറൽ ആയിട്ട് ഇത്രയും പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്ന ആ സ്നേഹത്തെ പറ്റിയാണ് ഇതിൽ പറയുന്നത്.
അതിൽ വരുമ്പോൾ എന്താണ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും ഉള്ളിൽ നിന്നാണ് വരുന്നത്. കംസനെ വധിക്കുന്നതും അതുപോലെ തന്നെ ശിശുപാലന്റെ കാര്യമൊക്കെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതിനെ ഗോപികമാരായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നിർവിത്യവർത്തികളായാലും ബ്രഹ്മത്തെ ആശ്രയിക്കുന്നവരുണ്ട് അല്ലെ, അവരും നേരത്തെ പറഞ്ഞ ഭഗവാനെ ചിന്തിക്കുന്നുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്. അപ്പൊ അവർക്ക് കിട്ടുന്നതല്ല ഒരു ഭക്തന് കിട്ടുന്നത് അല്ല എന്ന് പറയുന്നത്. രണ്ട് ഗോപികമാരെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കണേ. ഗോപികമാരും ഭഗവാനായിട്ടുള്ള ബന്ധം പ്രേമബന്ധമാണ്. അത് വേറെ രീതിയിലായിട്ട് ബന്ധമായിട്ടില്ല. ഇപ്പൊ അതിനൊരു എക്സാമ്പിൾ കുബച്ച എന്ന് പറയുമ്പോൾ അത് ഭൗതികമായിട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒരേ രീതിയിൽ നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. എല്ലാവരും ഭഗവാനെ ആകർഷിക്കുന്നു അങ്ങനെയല്ല. ഗോപികമാരെ ആകർഷണമല്ല ബാക്കി എല്ലാവരും ഭഗവാനെ ആകർഷിക്കുന്ന രീതി. അപ്പൊ അവർക്ക് കിട്ടുന്ന ലോകങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. ഗോപികമാരെ അവസ്ഥയിലുള്ള ഭക്തന്മാർക്ക് കിട്ടുന്ന ലോകമായിരിക്കില്ല മറ്റുള്ള നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ഭഗവാനെ ഭയപ്പെടുന്ന അസൂയക്കാര് അല്ലെങ്കിൽ ഭഗവാനെ ഭൗതികമായിട്ടുള്ള ആകർഷണത്തോടെ നോക്കുന്നവര് ഉപജനെ പോലുള്ള അവർക്ക് കിട്ടുന്നതും അവർക്ക് അവരുടേതായ ലോകങ്ങളായിരിക്കും കിട്ടുക എന്നാണ് ഇതിൽ ഒരു പറയുന്നത്. ഒരിക്കലും ഭഗവാന്റെ ഗോപികുമാരുടെ സ്നേഹത്തെ വേറെ രീതിയിൽ നമ്മൾ കാണാനേ പാടില്ല. അതാണ് ചൈതന്യ മഹാപ്രഭു എന്താണ് ചെയ്തത്, ശരിക്കും ഗോപികുമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഭക്തന്മാരും ഗോപികുമാരുടെ കാലടിപ്പാടുകളാണ്, അത് ഉദ്ധവരടക്കം ഗോപികമാരുടെ കാലടിപ്പാടുകളാണ് പിന്തുടരുന്നത്. അപ്പൊ അതാണ് രൂപഗോസ്വാമി അത് കോട്ട് ചെയ്യുന്നത്. ഉദ്ധവര് പറഞ്ഞത് ഞാൻ ഗോപികുമാരുടെ കാലടിപ്പാടുകളാണ് പിന്തുടരുന്നത്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ ഗോപിക എന്ന് പറയുമ്പോ പറയും അങ്ങനെ എടുക്കരുത് എന്ന് നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.